സഹോദരന്മാരെ, നമ്മൾ നമ്മുടെ വിഷയം തുടരുകയാണ്. നമ്മുടെ കുട്ടികളുമായി ബന്ധപ്പെട്ട് നമ്മുടെ തന്നെ ബന്ധങ്ങളിലുണ്ടാകുന്ന ചില കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത്, പറഞ്ഞു വന്നത്. കൗമാരക്കാരായ കുട്ടികളുടെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെടുകയും ഒരു നല്ല രക്ഷിതാവ് എന്ന നിലക്ക് ഓരോ രക്ഷിതാക്കന്മാരും കൗൺസിലിംഗ് രീതിയിൽ, പ്രത്യേകിച്ച് ഉമ്മമാർ കുട്ടികളോട് അത് ഇടപഴകി അവരുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളെ ലഘൂകരിക്കുവാൻ നമ്മൾ ശ്രമിക്കുക. നിരന്തരം സംഘർഷത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന, പലതരത്തിലുള്ള സംഘർഷങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക പ്രായമാണ് അവരുടെ ആ പ്രായം. ആ പ്രായത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ വേണ്ടാത്തരങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിഡികൾ, ടി വി, അതേപോലെ മൊബൈൽ ഫോൺ, ഇതിൻ്റെ ദുരുപയോഗം, ഇൻ്റർനെറ്റിൻ്റെ ദുരുപയോഗം, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഓരോ രക്ഷിതാവും കൃത്യമായി ബോധമുള്ളവരായിരിക്കുക എന്നുള്ളതാണ് പ്രധാനമായും സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ പലപ്പോഴും രക്ഷിതാക്കൾ ഇവിടെ ഗൾഫിലും കുടുംബം നാട്ടിലുമുള്ള, നേരത്തെ പറഞ്ഞ മഹാഭൂരിഭാഗം വരുന്ന ആ പ്രവാസികളുടെ കുടുംബങ്ങളിൽ സ്വാഭാവികമായും അവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും ബാങ്കിൽ പോകുന്നതും സാമ്പത്തികമായ ഇടപാടുകളും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ പൊതുവെ സ്ത്രീകളായിരിക്കും. മുതിർന്ന ആൺകുട്ടികളില്ലാത്ത വീട്ടിൽ പ്രത്യേകിച്ചും അവിടെ പ്രത്യേകമായ ഒരു ശൂന്യത അനുഭവപ്പെടുന്ന ഒരവസ്ഥയുണ്ടാവും. നമ്മുടെ നാടുകളിലൊക്കെയുള്ള ഒരു പ്രവണത, നാട്ടിൽ നിന്ന് ഇറങ്ങുന്ന മീഡിയകളും അതേപോലെ തന്നെ സിനിമകളും വാരികകളും ഒക്കെ തന്നെ ഗൾഫുകാരുടെ ഭാര്യമാരെ സംബന്ധിച്ച് വളരെ മോശമായ രീതിയിലുള്ള ഒരു ധാരണ പരത്തുന്ന രീതിയിലാണ് സത്യത്തിൽ മീഡിയകൾ, ഇതേപോലുള്ള സിനിമകൾ, ടെലിഫിലിമുകളൊക്കെ പ്രചരിപ്പിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അപ്പറയുന്ന രീതിയിലോ ആ പ്രചരിപ്പിക്കുന്ന രീതിയിലോ ഒട്ടും തന്നെ ഗൾഫുകാരുടെ ഭാര്യമാരങ്ങനെയല്ല. നമ്മൾ പലപ്പോഴും അങ്ങനെ ഒരു, എല്ലാ ഗൾഫുകാരുടെ രക്ഷിതാക്കൾക്കും അല്ലെങ്കിൽ ഇവിടെയുള്ള ഗൾഫുകാർക്കുള്ള ഏറ്റവും വലിയൊരു ടെൻഷൻ, എൻ്റെ ഭാര്യ വഴിതെറ്റിപ്പോകുമോ, എൻ്റെ ഭാര്യ പിന്നെ എനിക്ക് വിശ്വാസമില്ലാത്തൊരവസ്ഥയാണോ, അവൾ പിന്നെ ശരിയല്ലല്ലോ, ശരിയാണല്ലോ എന്നുള്ള ഒരു വലിയൊരു ടെൻഷൻ പലപ്പോഴും പല രക്ഷിതാക്കൾക്കുണ്ട്. ഈ ടെൻഷൻ ഉണ്ടാക്കി തീർക്കുന്നത് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സിനിമകളും വാരികകളും നാട്ടിൽ എവിടെയോ എന്തോ നടന്ന ഒറ്റപ്പെട്ട ഏതോ ഒരു സംഭവം, ആ സംഭവം ഊതി വീർപ്പിച്ച് പർവ്വതീകരിച്ച് പത്രങ്ങളിൽ ദിവസങ്ങളോളം വന്ന് പിന്നെ നാട്ടിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു ചെറിയ ന്യൂസ് കിട്ടിയാൽ അത് ഗൾഫിൽ എല്ലാവരെയും അറിയിച്ച് അങ്ങോട്ട് ഫോൺ വിളിച്ച് പറഞ്ഞ് അങ്ങനെ ഫ്ലാഷാക്കുന്ന രീതിയിൽ പൊതുവെ ഗൾഫുകാരായ ആൾക്കാർ, ഫാമിലി ഇവിടെ ഇല്ലാത്തവർക്ക് ഒരു തരം അസ്വസ്ഥതയും ഒരു പ്രയാസവും ഒരു ടെൻഷനും, ഭാര്യ വഴിതെറ്റിപ്പോകുമോ എന്നുള്ളൊരു ബേജാർ, ആ ബേജാറ് യഥാർത്ഥത്തിൽ അസ്ഥാനത്താണ്. അങ്ങനെ ടെൻഷനോടുകൂടി കഴിഞ്ഞുകൂടിയാണെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിന് യാതൊരു അർത്ഥവുമില്ല. നമുക്ക് നമ്മുടെ ഭാര്യമാരിൽ വിശ്വാസം ഉണ്ടാകണം. നമ്മുടെ ഭാര്യ, എൻ്റെ ഭാര്യയെ ഞാൻ വിശ്വസിച്ചേ പറ്റൂ, ആ രീതിയിലുള്ള ഒരു ഭാര്യയെയാണ് ഞാൻ തിരഞ്ഞെടുത്തത്, ഞാനുമായിട്ടുള്ള ബന്ധങ്ങളിലും ജീവിതത്തിലുള്ള സമയങ്ങളിലുമൊക്കെ ആ രീതിയിൽ ഞാൻ അവളെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്, അവൾക്ക് മതപരമായ ബോധവും കൃത്യമായ അറിവുമുള്ള എൻ്റെ ഭാര്യ തെറ്റിപ്പോകുമെന്ന് ഞാൻ വല്ലാതെ ആശങ്കപ്പെട്ട് അതിൻ്റെ പേരിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത് സത്യത്തിൽ നമ്മൾ ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങൾ കണ്ട് അതിനെ ജനറലൈസ് ചെയ്ത് പൊതുവായിട്ട് എല്ലാ സ്ത്രീകളും അങ്ങനെയാണ് എന്നൊരിക്കലും നമ്മൾ വിചാരിക്കരുത്. ആ വിഷയത്തിൽ പുരുഷന്മാരാണ് യഥാർത്ഥത്തിൽ സ്ത്രീകളെക്കാൾ കൂടുതൽ വഴിതെറ്റിപ്പോകുവാനും അത്തരത്തിൽ അധാർമികതകളിലേക്ക് പോകുവാനും കൂടുതൽ സാധ്യതയുള്ളത്. യഥാർത്ഥത്തിൽ സത്യത്തിൽ സൈക്കോളജിക്കലാണെങ്കിലും സോഷ്യോളജിക്കലാണെങ്കിലും എല്ലാ രീതിയിലും ഒരു സ്ത്രീയേക്കാൾ തൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ ഇല്ലെങ്കിൽ വഴിതെറ്റിപ്പോകുന്നത് യഥാർത്ഥ സ്ത്രീ വഴിതെറ്റുന്നതിനേക്കാൾ കൂടുതലായി വഴിതെറ്റാൻ സാധ്യത പുരുഷന്മാർക്കാണ്. പക്ഷേ സമൂഹത്തിൽ നേരെ തിരിച്ചാണ് അതിനെ പ്രചരിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഗൾഫുകാരായി കഴിയുന്ന ആൾക്കാർ ആ കാര്യത്തിൽ വല്ലാതെ ടെൻഷൻ അടിക്കരുത്. നമ്മൾ മതപരമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ഉത്ബോധനവും
ദീനീയായ വിഷയങ്ങൾ നിരന്തരമായി എഴുത്തിലൂടെയും ഫോണിലൂടെയൊക്കെ അതുപോലെ സി ഡിയും ഒക്കെ ആയി നമ്മൾ ബന്ധപ്പെട്ട് ആ ഒരു നല്ല ബന്ധവും സ്നേഹബന്ധവും എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ ഇല്ല എങ്കിൽ പോലും ഭർത്താവിൻ്റെ സാമീപ്യവും ഭർത്താവിൻ്റെ സ്നേഹവും ഞാൻ അനുഭവിക്കുന്നു, ഞാൻ അറിയുന്നു. എന്നെ സംരക്ഷിക്കുന്ന, എനിക്ക് സപ്പോർട്ട് നൽകുന്ന എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ ഇല്ല എങ്കിൽ പോലും ഗൾഫിലാണെങ്കിലും ആ ഭർത്താവിൻ്റെ സ്നേഹവും സാമീപ്യവും ഒക്കെ അനുഭവിക്കുന്നു എന്ന് ഒരു ഭാര്യയെ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഒരു ഗൾഫുകാർക്ക് പ്രായോഗികമായി ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ഇവിടെയുള്ള എല്ലാവരും കൂടി ക്യാൻസൽ ചെയ്ത് നോൺട്രി അടിച്ച് പോവുക എന്നുള്ളതല്ല, അതൊരു പരിഹാരമായ മാർഗമല്ല. യഥാർത്ഥത്തിൽ ജീവിതം ഇങ്ങനെ തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ തന്നെ ഫാമിലി ഇവിടെ ഉണ്ട് എന്ന് വിചാരിച്ച് എല്ലാവർക്കും സുഖവും സമാധാനം ഒന്നും ഉണ്ടാവില്ല. അത് ഇവിടെയാണെങ്കിലും അവിടെയാണെങ്കിലും എങ്ങനെയാണോ നമ്മുടെ റിലേഷൻഷിപ്പ്, ഭാര്യാഭർത്തൃ ബന്ധം എങ്ങനെയാണോ അതിനനുസരിച്ചാണ് ഓരോരുത്തരുടെയും ബന്ധവും സ്നേഹവും ഒക്കെ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ ഒരിക്കലും നമുക്ക് ഈ ഒരു ബന്ധത്തിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കണ്ണിയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വീട്ടിലുള്ള മുതിർന്ന നമ്മുടെ രക്ഷിതാക്കൾ, മാതാപിതാക്കൾ, ഭർത്താവിൻ്റെ ഉമ്മ ഉപ്പ അല്ലെങ്കിൽ ഭാര്യയുടെ ഉമ്മ ഉപ്പ. ഇതൊരിക്കൽ പോലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തലമുറ അല്ലെങ്കിൽ നമ്മുടെ കാരണവന്മാർ എന്ന് പറഞ്ഞാൽ ഗൾഫിൽ വരുമ്പോൾ പലപ്പോഴും ഉണ്ടാകുന്ന അവസ്ഥ, ഗൾഫ് കൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം, അത് നമ്മൾ മനസ്സിലാക്കുകയും പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. നിങ്ങൾക്ക് സാമ്പത്തികമായി എല്ലാവിധ സൗകര്യങ്ങളും സുഖങ്ങളും സന്തോഷങ്ങളും ഉണ്ടാകുമ്പോഴും ഒരു ഗൾഫുകാരൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം ഞാൻ മനസ്സിലാക്കുന്നത് ബന്ധങ്ങളിലുണ്ടാകുന്ന വിള്ളലുകളാണ് എന്നാണ്. ബന്ധങ്ങളിലുണ്ടാകുന്ന വിള്ളലുകളാണ് യഥാർത്ഥത്തിൽ ഒരാൾ ഗൾഫിൽ വരുന്നതോടുകൂടി ഉണ്ടാകുന്നത്. അത് എവിടെയാണതിൻ്റെ കാരണമെന്നും ആരാണതിൻ്റെ കാരണക്കാരനെന്നും ഓരോരുത്തർക്കാണ് അറിയുക. അല്ലാതെ പൊതുവായി നമുക്ക് പറയാൻ പറ്റുന്നൊരു സംഗതിയല്ല. ഒരു പക്ഷേ ഒന്നുകിൽ എൻ്റെ ഭാര്യയായിരിക്കും അതിന് കാരണക്കാരി, അതല്ലെങ്കിൽ ഉപ്പയായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഉമ്മയായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഉപ്പയോ, അല്ലാതില്ലെങ്കിൽ ജ്യേഷ്ഠനോ ആങ്ങളയോ, ഈ കുടുംബത്തിൽപ്പെട്ട ഏതെങ്കിലും ചില വ്യക്തികളായിരിക്കാം ബന്ധങ്ങളിൽ, ചിലപ്പോൾ പെങ്ങളായിരിക്കാം. ഇങ്ങനെ ഈ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന അകൽച്ചയാണ് യഥാർത്ഥത്തിൽ ഒരു ഗൾഫുകാരനെ ഗൾഫ് കഴിഞ്ഞ് 10 or 20 years കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴോ, അല്ലെങ്കിൽ അവൻ്റെ ഗൾഫ് എത്ര കാലം ഇവിടെ കൂടിക്കൊണ്ടിരിക്കുന്നു അതിനനുസരിച്ച് അവന് കിട്ടുന്ന ഒരു വേദന എന്താണെന്ന് ചോദിച്ചാൽ സത്യത്തിൽ അതാണ്. പെങ്ങന്മാരകന്നു പോകുന്നു, അളിയന്മാരുമായിട്ടുള്ള പഴയ ലോക്യമില്ലാതാവുന്നു, എളാപ്പ മൂത്താപ്പ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു, സ്വന്തം മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധങ്ങൾ അകലേണ്ടി വരുന്നു. ഇതിനൊക്കെ പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങൾ എവിടെയാണ് എന്നുള്ളത് ഗൾഫുകാരെ നിങ്ങൾ ഓരോരുത്തരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നാട്ടുകാരോട് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരാൾക്ക് ഇവിടുന്ന് ഫോൺ ചെയ്യണമെങ്കിൽ ഒന്ന് എല്ലാ കുടുംബത്തിലെയും എല്ലാവരെയും ഒരു പ്രാവശ്യമെങ്കിലും ഫോൺ ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് വരണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 3 or 4 months പിടിക്കും. വിളിക്കുന്നത് നമ്മളൊരാളാണെങ്കിലും അവിടെ നമ്മുടെ കോൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് പല ആൾക്കാരാണ്. ഒരു 3 months കഴിഞ്ഞിട്ടാണ് നമ്മളൊരാളെ വിളിക്കുന്നതെങ്കിൽ 3 months എന്നെ വിളിച്ചിട്ട് എന്നാണ് അവരാലോചിക്കുന്നത്. സത്യത്തിൽ ഇങ്ങനെ എല്ലാവരെയും പരിഗണിക്കേണ്ടതുണ്ട്. ഉമ്മയെയും പെങ്ങളെയും ജ്യേഷ്ഠനെയും അനുജനെയും മുത്തമ്മ എല്ലാവരെയും ഒന്ന് പരിഗണിക്കേണ്ടതുണ്ട്, അതുകൊണ്ടാണ് എന്നെ വിളിക്കാതിരുന്നത് എന്ന് നാട്ടുകാർ ആലോചിക്കുന്നില്ല, അവരതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. പക്ഷെ അത്തരം കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുക. നമ്മൾ ലീവിന് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ബന്ധങ്ങൾ സ്ഥാപിക്കുവാനും നിലവിലുണ്ടായിരുന്ന ബന്ധങ്ങളെ അത് നിലനിർത്തിപ്പോരുവാനും എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളിൽ നാട്ടിൽ വന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ പെട്ടി പൊളിച്ച് കൊടുത്ത സാധനം അവർക്ക് ഇഷ്ടപ്പെടാത്തതിൻ്റെ ഒക്കെ ചെറിയ നിസ്സാര കാര്യമാണ്. അതിൻ്റെ പേരിലൊക്കെ അകന്ന് നിൽക്കുന്ന ചെറിയ ബന്ധങ്ങളൊക്കെ അത് കൂട്ടി ഊട്ടി ഉറപ്പിക്കുവാനും അതിനെന്ത് പരിഹാരമുണ്ട് എന്ന് ആലോചിക്കേണ്ടത് നമ്മളാണ്. അതിൽ മുഖ്യ കണ്ണിയായി യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ റോളുള്ളത് നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ഭാര്യക്കാണ്. ഈ ഭാര്യയാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിൻ്റെ മുഴുവൻ ചുക്കാൻ പിടിക്കേണ്ടതും ഇതിൻ്റെ സ്റ്റെയറിംഗ് പിടിക്കേണ്ടതും. എവിടെയൊക്കെ വിള്ളലുകളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നുവോ അതിനെ പരിഹരിക്കാൻ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട റോളുള്ളത് നമ്മുടെ ഭാര്യക്കാണ്. ആ ഭാര്യ നല്ല സ്റ്റാൻഡിൽ നിൽക്കുകയും എല്ലാറ്റിനെയും ഒരു സ്ഥാനത്ത് നിന്ന് കറക്കി കൊണ്ടുപോകുവാൻ അവൾക്ക് സാധിക്കുകയും ചെയ്താൽ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. അത് നമ്മളെല്ലാവരും സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നമ്മുടെ മാതാപിതാക്കൾ വൃദ്ധരായ നമ്മെ പോറ്റി വളർത്തി നമ്മളെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ആധാരം പോലും പണയം വെച്ച് ഗൾഫിലേക്ക് പറഞ്ഞയച്ച് നമ്മളൊരു നല്ല പൊസിഷനിലെത്തി ഇപ്പോൾ മാതാപിതാക്കളെ മറന്നു പോകുന്ന ഒരവസ്ഥ എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ ഉണ്ടാകരുത്. മാതാപിതാക്കളുടെ വെറുപ്പ്, ഉമ്മയുടെയും ഉപ്പയുടെയും പ്രയാസം, മകനെ സംബന്ധിച്ചുള്ള പ്രയാസം അത് പടച്ചവൻ്റെ വെറുപ്പിന് കാരണമാകും എന്ന ഗൗരവകരമായൊരു കാര്യം നിങ്ങൾ ഓർക്കുക എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ നമ്മളുമായിട്ടുള്ള ചില ബന്ധങ്ങൾ, കുട്ടികൾ വളർന്ന് ഞാൻ പറഞ്ഞുള്ള കൗമാരക്കാരുടെ ആ പ്രായത്തിലേക്കാണ് വന്ന് നിൽക്കുന്നത്. കുട്ടികൾ വളർന്നു വന്ന്
പ്രായപൂർത്തിയെത്തി കൗമാരത്തിൽ എത്തി നിൽക്കുന്ന സമയത്ത് അവർക്ക് ചെയ്യേണ്ട ഖുർആൻ നിർദ്ദേശിക്കുന്ന ഒരു കാര്യമുണ്ട്. സൂറത്തുൽ വിശുദ്ധ ഖുർആനിൽ സൂറത്ത് നൂറിൽ ആ കാര്യം പ്രത്യേകമായി പറയുന്നത്, സൂറത്ത് നൂറിലെ 57 മുതൽ 59 വരെയുള്ള ആയത്ത് വിശദമായി പറയുകയാണ്. നിങ്ങൾ ആ ആയത്തൊന്ന് വീട്ടിൽ പോയി വിശദമായി എടുത്ത് പരിശോധിച്ച് പരിഭാഷ എടുത്ത് നോക്കുക. ഞാനത് വിശദമായി അർത്ഥം പറയാതെ ആ പോയിന്റുകൾ മാത്രം പറയാം. പ്രായപൂർത്തി എത്തിയ കുട്ടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, ഖുർആൻ തുടങ്ങുന്നത് ആദ്യം പ്രായപൂർത്തി എത്താത്തവരെ പറ്റിയാണ്. ചെറിയ കുട്ടികളാണെങ്കിലും, പ്രായപൂർത്തി എത്താത്ത വളരെ ചെറിയ കുട്ടികളാണെങ്കിലും പോലും, ഇനി പ്രായപൂർത്തി എത്തിയവരാണെങ്കിലും ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ മൂന്ന് സമയത്ത് അവർ പ്രത്യേകമായി അനുവാദം ചോദിച്ചിട്ട് മാത്രമേ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ എന്നാണ്. അപ്പോൾ മാതാപിതാക്കൾ ഉമ്മയുടെയും ഉപ്പയുടെയും ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ ഭാര്യയും, അല്ലെങ്കിൽ താത്തയും താത്തൻ്റെ ഭർത്താവും, അങ്ങനെ വീട്ടിലുള്ള മുതിർന്ന ആൾക്കാരുടെ റൂമിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് മൂന്ന് സമയത്ത് അനുവാദം ചോദിക്കാതെ കുട്ടികളെ കടത്തിവിടരുത്, കുട്ടികൾ പ്രവേശിക്കാൻ പാടില്ല എന്നാണ്. ഇത് കുട്ടികൾക്ക് ചെറുപ്പം മുതൽക്ക് മദ്രസയിൽ നിന്ന് നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്, മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. കുട്ടികൾക്ക് കിട്ടേണ്ട ചെറുപ്പകാലത്ത് നമസ്കാരം ശീലിപ്പിക്കണം, 10 വയസ്സായിട്ട് അടിക്കണം എന്ന് പറയുന്നത് പോലെ പഠിപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ് ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. കുട്ടികൾ പ്രവേശിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം മൂന്ന് സമയമാണ് പറഞ്ഞത്. ഒന്ന്, മിൻ ഖബിലി സ്വലാത്തിൽ ഫജിർ, സുബഹി നമസ്കാരത്തിന് നമ്മൾ ഉറങ്ങി ഉണരുന്നതിൻ്റെ തൊട്ടു മുമ്പ്. അപ്പോൾ നമ്മൾ സുബഹിക്ക് ഉണരുന്ന സമയം നന്നായി ഉണർന്ന് നമ്മൾ വസ്ത്രങ്ങളെല്ലാം ശരിയാക്കി കുട്ടികൾക്ക് പ്രവേശിക്കാൻ പറ്റുന്ന ഒരു സമയത്ത് മാത്രമേ അവർ പ്രവേശിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അനുവാദം ചോദിക്കണമെന്ന്. അപ്പോൾ ഒന്ന്, രാവിലെ ഉണരുന്നതിന് മുമ്പ്, സുബഹിക്ക് മുമ്പ്. രണ്ടാമത്തേത്, മിൻ ഖബിലി സ്വലാത്തിൽ വഹീന തദഉന സിയാബക്കും മിനൽ ളഹീറ, ഉച്ചയ്ക്ക് ശേഷം നമുക്കൊരു ഉറക്കുണ്ട്, ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ശേഷമുള്ള ഒരു ഉറക്ക് സമയം, ആ സമയവും കുട്ടികൾ അനുവാദം ചോദിക്കാതെ സമ്മതം ചോദിക്കാതെ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. വമിൻ ബാദി സ്വലാത്തിൽ ഇശാ, പിന്നൊന്ന് ഇശാ നമസ്കാരത്തിന് ശേഷം രാത്രിയും. അപ്പോൾ രാത്രിയും ഉച്ചയ്ക്ക് ശേഷവും രാവിലെയും സുബഹിക്കും പ്രധാനപ്പെട്ട സലാസു ഔറാത്തില്ലക്കും, ഈ മൂന്ന് സമയവും നിങ്ങളുടെ സ്വകാര്യ സമയങ്ങളാണ്, സ്വകാര്യതയാണ്, സ്വകാര്യ സന്ദർഭങ്ങളാണ്. ഈ സമയത്ത് കുട്ടികൾ അനുവാദം ചോദിക്കാതെ റൂമിലേക്ക് പ്രവേശിക്കരുതെന്നാണ്. ഇത് ഇങ്ങനെ പറഞ്ഞാൽ തന്നെ കുട്ടികൾക്കും മനസ്സിലാകും, മുതിർന്നവർക്കും മനസ്സിലാകും, രക്ഷിതാക്കൾക്കൊക്കെ മനസ്സിലാകും ആ ആയത്തുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്നും ഞാൻ പിന്നെ ഇവിടെ വിശദീകരിച്ച് തരേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ അതുമായി കണക്ട് ചെയ്ത് മറ്റൊരു കാര്യമാണ് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. എന്തുകൊണ്ട് ഖുർആൻ ഇങ്ങനെ മൂന്ന് സമയം കുട്ടികളെ പ്രവേശിപ്പിക്കരുത് എന്ന് പറഞ്ഞു എന്നുള്ളതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം. യഥാർത്ഥത്തിൽ എന്തിനാണോ അത് വിലക്കിയത്, അതേ കാര്യം തന്നെ നമ്മളെ വീട്ടിൽ യഥാർത്ഥത്തിൽ കുട്ടികളെ ഉമ്മയും ഉപ്പയും ചെറിയ മൂത്ത മക്കളും ചെറിയ കുട്ടികളും മുതിർന്നവരും അളിയനും താത്ത എല്ലാവരും കൂടി ഡൈനിങ് ഹാളിൽ ഇരുന്നിട്ട് ഇതേ സംഭവം നമ്മൾ കാണുകയല്ലേ സഹോദരന്മാരെ, സത്യത്തിൽ അല്ലേ? ടി വിയിൽ നമ്മൾ ഇതേ സംഭവം ഇതേപോലെ കാണുകയാണ്. ഖുർആനിൽ പറഞ്ഞു മൂന്ന് സമയം ഇത് സലാസു ഔറാത്തില്ലക്കും, നിങ്ങളുടെ സ്വകാര്യതകളാണ്, രഹസ്യമാണ്. അത് കുട്ടികളിൽ നിന്ന് കുറേ മറ വേണം എല്ലാ കാര്യത്തിനും, ആ മറ വെച്ചിട്ടായിരിക്കും. അതുകൊണ്ടാണ് അനുവാദം ചോദിക്കാതെ കയറരുതെന്ന് പറഞ്ഞത്. പക്ഷേ നമ്മൾ അതൊക്കെ ചെയ്യും, പക്ഷേ നമ്മൾ ആ മറൊക്കെ അവിടെ പൊളിച്ച് ഒന്നായിട്ട് എല്ലാവരും കൂടി ഇരുത്തിയിട്ട് ഒന്നിച്ചാണ് കാണിച്ചു കൊടുക്കണം. അതും ആരാൻ്റെതാണ് കാണിച്ചു കൊടുക്കണം, സ്വന്തം ഉമ്മയും ഉപ്പയും മാത്രമല്ല മറ്റുള്ള ആൾക്കാർ. അതിൻ്റെ വഷളത്തരം എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾ ആലോചിക്കാം. അതുകൊണ്ടാണ് പറഞ്ഞത്, കേരളത്തിലെ ഒരു കണക്ക് 15 വയസ്സാകുന്ന ഒരു കുട്ടി 10-ാം ക്ലാസ് കഴിയുന്നതോടുകൂടി ഒരു കുട്ടി 15,000-ത്തോളം ബലാത്സംഗ രംഗങ്ങൾ ടി വിയിൽ കാണുന്നുണ്ട് എന്നാണ്. ഒരു കുട്ടി 10-ാം ക്ലാസ് കഴിയുമ്പോഴേക്ക് നാട്ടിൽ നിന്ന് 15,000-ത്തോളം ഇത്തരത്തിലുള്ള മോശപ്പെട്ട രംഗങ്ങൾ ആ കുട്ടിക്കുട്ടിൻ്റെ കണ്ണുകൊണ്ട് ടി വിയിലൂടെ കാണുന്നുണ്ട് എന്നാണ് ഒരു സാധാരണ കുടുംബത്തിലെ ടി വി ഒക്കെ വെച്ച് കാണുന്ന ഒരു കുടുംബത്തിൻ്റെ കുട്ടികളുടെ കണക്ക്. ഇങ്ങനെ 15 വയസ്സാകുമ്പോഴേക്ക് 10,000 രംഗങ്ങൾ ഈ കുട്ടി കാണുന്നുണ്ടെങ്കിൽ ആ കുട്ടീൻ്റെ മൈൻഡും ആ കുട്ടീൻ്റെ മനസ്സൊക്കെ എന്തായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കുക. വികലമായ മനസ്സായിരിക്കും. ഈ ഒരവസ്ഥ കുട്ടികൾക്ക് ഉണ്ടാകാൻ പാടില്ല. ഇത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു സംഗതി എന്താ പറഞ്ഞത്, 10 വയസ്സായിട്ടും നിങ്ങൾ നമസ്കരിച്ചിട്ടില്ലെങ്കിൽ അടിക്കണം. വഫദ്ഖു ബൈനഹും ഫിൽ മലാജിഇ, നിങ്ങൾ 10 വയസ്സായാൽ കുട്ടികളെ കിടപ്പറയിൽ നിന്ന് മാറ്റിക്കടത്തണം എന്നാണ്. കിടപ്പറയിൽ നിന്ന് മാറ്റിക്കടക്കണം. ഗൾഫുകാർക്ക് ഒരിക്കലും അത് പറഞ്ഞാൽ അങ്ങോട്ട് യേശൂല. കാരണം എന്താ, ഔ എൻ്റെ കുട്ടികളെ അങ്ങോട്ട് മാറ്റിക്കടത്താറ് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല, സഹിക്കാൻ കഴിയില്ല, കുട്ടി കരയാണ്, ഭയങ്കര പ്രശ്നമാണ്, കാരണം ഞങ്ങൾ അത്രയും അറ്റാച്ച്മെൻ്റാണ്, ഒന്നിച്ച് ഒരു റൂമ് 2 റൂമേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ ഒന്നിച്ചിങ്ങനെ വളർന്നു വന്നത്, അതുകൊണ്ട് ഇവനോട് മാറിക്കടക്കാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇവളോട് മാറിക്കടക്കാൻ പറഞ്ഞാൽ അത് എനിക്ക് ഉമ്മമാർ സമ്മതിക്കില്ല.
ഉമ്മമാര് മാതാക്കൾ കുട്ടികളെ മാറ്റിക്കടത്തുന്ന സമയത്ത് ഒരു പ്രത്യേക പ്രായം എത്തിക്കഴിഞ്ഞാൽ കുട്ടികളെ മാറ്റിക്കടത്തണമെന്ന, കുട്ടികളെ മാറ്റിക്കടത്തിയാൽ മാത്രം പോരാ, ഒരു വീട്ടിലുള്ള ജ്യേഷ്ഠനും അനുജത്തിയാണെങ്കിൽ പോലും സഹോദരി സഹോദരനാണെങ്കിൽ പോലും അവരെ ഒന്നിച്ച് ഒരു ബെഡിൽ കിടത്താൻ പാടില്ല എന്ന്, വേറെ തന്നെ സെപ്പറേറ്റ് ചെയ്ത് കിടത്തണം എന്നവർ, അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കിടത്തണമെന്നാണ്. ഇത് വളരെ വലിയൊരു സംഗതിയാണ്. പലപ്പോഴും ഇവിടെയുള്ള വളരെ ചുരുങ്ങിയ അക്കമഡേഷനുള്ള ഒന്നോ രണ്ടോ റൂമുകൾ മാത്രമുള്ള, മാത്രമല്ല കുട്ടികളുമായി വല്ലാതൊരു അറ്റാച്ച്മെൻറ്റ് വരികയും കുട്ടികളുമായി വല്ലാതെ അടുത്തു പോവുകയും ചെയ്ത ഈ ഒരവസ്ഥയിൽ കുട്ടികളിൽ നിന്ന് വേർപെടാൻ രക്ഷിതാക്കൾക്കോ രക്ഷിതാക്കളിൽ നിന്ന് വേർപെടാൻ കുട്ടികൾക്കോ പറ്റാത്തൊരവസ്ഥ വരികയും, അത് വളരെ ചെറുപ്പകാലം മുതൽക്ക് തന്നെ നമ്മൾ നമസ്കാരം ശീലിപ്പിക്കുന്നതുപോലെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് പോലെ കുട്ടികളോട് പറയണം. മുതിർന്നിട്ടുണ്ട് വലുത്, ആ ഇനിയിപ്പോൾ വേറെ കിടക്കാനായി, നിനക്ക് സ്വന്തം ഒരു ബെഡൊക്കെ വാങ്ങിത്തരാനായി, ഇതുവരെ നമ്മളെ കൂടെ ആണ്, ഇപ്പോൾ വലിയ കുട്ടി ആയതുകൊണ്ട് നിനക്ക് സ്വന്തം ഒരു ബെഡ് വാങ്ങിത്തരും എന്നാണ്. അപ്പോൾ നമ്മളൊക്കെ ആ ചെറുപ്പം മുതൽക്ക് തന്നെ കുട്ടികളത് പറഞ്ഞ് ശീലിപ്പിക്കുക. എന്തെന്നറിയോ, വലുതാകട്ടെ എന്നാലും നിനക്ക് സ്വന്തം ഒരു കട്ടിലൊരു ബെഡും വാങ്ങിത്തരും. അപ്പോൾ കുട്ടികൾ വലുതാൻ വേണ്ടി കാത്തിരിക്കുക. എന്താ കാരണം? ഒരു സ്വന്തമായ ഒരു കട്ടിലും ഒരു ബെഡും കിട്ടുന്നതാണ്. അപ്പോൾ സ്വന്തം കട്ടിലും ബെഡും കിട്ടിയാൽ പിന്നെ ഓക്കെ, അവർ വേറെ പോയി. ആ രീതിയിലാണ് നമ്മൾ സൈക്കോളജിക്കലായിട്ട് ആ രീതിയിൽ കുട്ടികളെ, ഒരൊറ്റ സുപ്രഭാതത്തിൽ പെട്ടെന്ന് പിടിച്ച് പറിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ഇവിടെ ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നം കൂടി, ഞാൻ സൂചനകൾ മാത്രമാണ് നൽകുന്നത്, അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പലപ്പോഴും ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ അതിലുള്ള സ്വകാര്യതയും അതിലുള്ള മാനസികമായ തയ്യാറെടുപ്പുകളും സ്വകാര്യതകളും നഷ്ടപ്പെടുമ്പോൾ തന്നെ ഇത്തരം ശാരീരിക ബന്ധങ്ങളിൽ പലപ്പോഴും പ്രയാസങ്ങൾ അനുഭവപ്പെടുകയും കുട്ടികൾ അവിടെ ഉള്ളതുകൊണ്ട് തന്നെ അതൊരു വിഷമമായി അങ്ങനെ തുറന്നു പോവുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അത്തരം അകൽച്ച ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അസ്വാരസ്യങ്ങളുണ്ടാകാനും അവരുടെ ബന്ധങ്ങളിൽ പോലും വിള്ളലുകൾ ഉണ്ടാകാനും അത് സഹായകമാകുന്നു എന്നുള്ളത് വലിയ ഒരു കാര്യമാണ്. സൂചന മാത്രമാണ് നൽകുന്നത്, നിങ്ങൾ അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുക. അതേപോലെ തന്നെ കുട്ടികൾ, നാട്ടിലുള്ള കുട്ടികൾ, ഞാൻ നേരത്തെ പറഞ്ഞു പുരുഷൻ ഇവിടെയാണ്, നാട്ടിൽ ഭാര്യയും മക്കളും മാത്രമാണുള്ളത്. അവിടെ പലപ്പോഴും വരുന്ന വലിയൊരു പ്രശ്നം ധാരാളമായി മറ്റ് നമ്മുടെ അടുത്ത കുടുംബക്കാരിൽ നിന്നുള്ള ഇടപെടലുകളിൽ വീടുകളിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്നു. ഈ ഇടപെടലുകൾ വലിയ അർത്ഥത്തിൽ പ്രത്യേകിച്ച് പെൺകുട്ടികളെ മിസ്യൂസ് ചെയ്യപ്പെടാൻ അത് കാരണമാകുന്നു എന്നുള്ളത് വലിയ ഒരു അപകടകരമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഹിന്ദു സംസ്കാരത്തിൽ നിന്ന് വന്നൊരു ഹിന്ദു കൾച്ചറാണ് യഥാർത്ഥത്തിൽ ഈ മുറച്ചെറുക്കൻ എന്നുള്ളത്, കസിൻ എന്ന് പറയുന്നത്. ഈ മുറച്ചെറുക്കൻ എന്ന് പറഞ്ഞാൽ അമ്മാവൻ്റെ മകനാണ്, അമ്മായിൻ്റെ മകളാണ്, മൂത്താപ്പൻ്റെ ഇളാപ്പൻ്റെ മക്കളാണ്. അവരൊന്നിച്ച് കളിച്ചു വളർന്നവരാണ്, ഒന്നിച്ച് ഒരേ റൂമിൽ കിടന്നുറങ്ങിയവരാണ്. അവരൊന്നാണ്, ഒരു പ്രശ്നവുമില്ല. നമ്മളൊക്കെ എല്ലാം എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളും എൻ്റെ മകളൊക്കെ എനിക്ക് സെയിമാണ്, അവർ ഒരേ പ്രായമാണ്, ഒന്നിച്ച് വളർന്നവരാണ്. പക്ഷേ പലപ്പോഴും ഇത് കുടുംബ ബന്ധങ്ങളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുകയും വളർന്നു വരുന്ന കൗമാരക്കാരായ പെൺകുട്ടികളെ മിസ്യൂസ് ചെയ്യപ്പെടുകയും അവരെ അബ്യൂസ് ചെയ്യപ്പെടുവാൻ ഇത് കാരണമാവുകയും ചെയ്യുന്നു. അവരുടെ പഠന പ്രശ്നങ്ങൾ, മൂഡ് ഔട്ട് വരിക, അതുപോലെ തന്നെ ഒതുങ്ങിക്കഴിഞ്ഞുകൂടുക, പല മാനസികമായ ടെൻഷനുകളും പിരിമുറുക്കങ്ങളും അനുഭവപ്പെടുക, ചിലപ്പോൾ കുട്ടികൾ പെൺകുട്ടികൾ സൂയിസൈഡൽ ടെൻഡൻസി വരെ കാണിക്കുക, കൗൺസിലിങ്ങിന് വേണ്ടി കൊണ്ടുവരുന്ന സമയത്ത് എന്ത് തന്നെ ആയാലും അവർ മനസ്സ് തുറന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. അവസാനം പറഞ്ഞു പറഞ്ഞ് അവസാനം വരുമ്പോൾ അവർ പറയുന്നു അവർ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്. പ്രധാനമായും അയൽവാസികളിൽ നിന്നോ അവരുടെ കസിൻ ബ്രദേഴ്സിൽ നിന്നോ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ നിന്നോ ഒക്കെ ആയിട്ട് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ള രക്ഷിതാക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളും അവർ എളാപ്പ മൂത്താപ്പ മക്കളാണ്, ആങ്ങളെ പെങ്ങന്മാരാണ് എന്നുള്ളത് ഓക്കെ, ശരി തന്നെയാണ്, അതൊക്കെ നമ്മൾ വകവെച്ച് കൊടുക്കണം. പക്ഷേ അവർ തമ്മിലുള്ള ബന്ധങ്ങൾ ഒരിക്കലും പരിധി വിട്ട് മിസ്യൂസ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകരുത്. ഇത്തരം അനുഭവങ്ങൾ കുട്ടികൾക്കുണ്ടായാൽ അത് അവരെ മാനസികമായി തകർത്ത് കളയുകയും വിവാഹത്തോട് തന്നെ പുരുഷൻ്റെ കൂടെ ജീവിക്കുന്നതിനോട് തന്നെ അവർക്കൊരു വിരക്തി അനുഭവപ്പെടുകയും പലപ്പോഴും കുടുംബജീവിതത്തിൽ വൈവാഹ ജീവിതത്തിൽ പിള്ളലുകളും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ വരെ കാരണമായേക്കാവുന്ന ഇത്തരം അബ്യൂസുകൾ ഒഴിവാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ നാടുകളിലൊക്കെ വല്ലാതെ ഗൾഫ് കുടുംബങ്ങളിലാണ് ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അവർ സഹായികളായി ഒന്നിച്ച് ബൈക്കിൽ യാത്ര ചെയ്യപ്പെടുന്ന അവസ്ഥ, ഓട്ടോറിക്ഷയിൽ ഒന്നിച്ച് പോകുന്ന അവസ്ഥ, ഹോസ്റ്റലിൽ കൊണ്ടാക്കുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള ഈ അവസ്ഥകൾ നമ്മൾ പരമാവധി സൂക്ഷിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതേപോലെ തന്നെ നാട്ടിൽ സ്വതന്ത്രമായി പോകുന്ന പെൺകുട്ടികൾ, ഒരിക്കലും നിങ്ങൾ ഡെയിലി പോയി വരുന്ന കുട്ടികളാണെങ്കിൽ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുത്ത് വിടുകയല്ലാതെ ഹോട്ടലിൽ കയറി അല്ലെങ്കിൽ കടകളിൽ കയറി ഭക്ഷണം കഴിക്കാനുള്ള പൈസ കൊടുത്ത് വിടുന്ന ഏർപ്പാട് ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല.
എന്ത് തന്നെ പ്രയാസപ്പെട്ടാലും കഷ്ടപ്പെട്ടാലും ശരി, കുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കാണ് ഞാൻ പറഞ്ഞത്, വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുത്തു വിടാറുണ്ടോ അതല്ല അതിന് പകരം ഒരു 10 or 15 പോക്കറ്റ് മണിയായി കൊടുക്കുകയാണോ ചെയ്യുക എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. ഒരിക്കൽ പോലും കുട്ടികൾക്ക് പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള പൈസ കൊടുത്തു വിടരുത്, ഭക്ഷണം തന്നെ അവർക്ക് കൊടുത്തു വിടണം. ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ നാട്ടിൽ വീട്ടിലൊരു വണ്ടി വാങ്ങിയിട്ടുണ്ടാവും, അതിന് കുട്ടികൾക്കും കുടുംബത്തിനും പോകാനുള്ള എല്ലാ എവിടെയൊക്കെയാണോ പോകേണ്ടത് എന്തെല്ലാ സ്ഥലത്തും പോകാൻ ഒരു ഡ്രൈവറെയും തൽക്കാലം നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടാവും, അതൊക്കെ സൂക്ഷിക്കേണ്ടതാണ് എന്ന സൂചന മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ, വീണ്ടും ഞാൻ അതിലേക്ക് വരികയാണ്, കുട്ടികളെ വളർത്തുന്ന പ്രശ്നത്തിൽ നമ്മുടെ ബന്ധങ്ങളാണ്, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ പലപ്പോഴും ഭാര്യയും ഭർത്താവും പരസ്പരം അറിഞ്ഞ് എൻ്റെ ഭാര്യ ആരാണ്, ഞാൻ എന്താണെന്ന് എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ ഭാര്യ ആരാണ് എന്താണ് എന്നുള്ളത് എനിക്കും അറിഞ്ഞ് പരമാവധി മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ഒരു ഇതൊരു കലയാണ്. ശരി, യഥാർത്ഥത്തിൽ ജീവിതം എന്ന് പറഞ്ഞ ഒരു കലയാണ്. ഭാര്യയെ ഒരു നല്ല ഭാര്യയായി പിണങ്ങാതെ കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം വലിയ കഴിവാണ്, ഉത്തരവാദിത്തമാണ്, അവനെ സമ്മതിക്കണം. അതേപോലെ തന്നെ ഇത്തരം സ്വഭാവങ്ങളും ഇതെല്ലാമുള്ള ഒരു ഭർത്താവിനെ അഡ്ജസ്റ്റ് ചെയ്ത് ഈ ഭർത്താവിൻ്റെ കൂടെ ഒരു നല്ല ഭാര്യയായി ജീവിക്കുക എന്നുള്ളതും വലിയൊരു കഴിവാണ്. അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും നന്നായി ഒരുങ്ങുകയും നന്നായി പഠിക്കുകയും നന്നായി മനസ്സിലാക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നന്നായി നമുക്ക് പെരുമാറാനും നന്നായി ജീവിക്കാനും സാധിക്കുകയുള്ളൂ. പലപ്പോഴും നമ്മുടെയൊക്കെ പെരുമാറ്റത്തിലും സംസാരത്തിലൊക്കെ പലതരത്തിലുള്ള തകരാറുകളും വീഴ്ചകളൊക്കെ ഉണ്ടാവും. പക്ഷേ ആ വീഴ്ചകൾ വലിയൊരു പ്രശ്നമാക്കി പരസ്പരം നമ്മൾ കാണാൻ പാടില്ല. മാക്സിമം നമ്മൾ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുവാനും അഡ്ജസ്റ്റ് ചെയ്യുവാനും എന്തെങ്കിലും ചെറിയൊരു നിസ്സാര പ്രശ്നം കണ്ടാൽ അത് പറഞ്ഞിട്ട് നമ്മൾ ഊതി വീർപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. പുരുഷന്മാരോട് ഭർത്താക്കന്മാരോട് എനിക്ക് വീണ്ടും വീണ്ടും ആവർത്തിക്കാനുള്ളത്, സ്ത്രീകളുടെ മനഃശാസ്ത്രവും സ്ത്രീകൾ ആരാണെന്നും നമ്മൾ ശരിക്കും പഠിക്കുക തന്നെ വേണം. അങ്ങനെ നിങ്ങൾ മറ്റുള്ള എല്ലാ സ്ത്രീകളെയും പറ്റി പഠിക്കണം. അവനവൻ്റെ ഭാര്യയെക്കുറിച്ചെങ്കിലും നമ്മൾ പഠിക്കുകയും ആ ഭാര്യ നമുക്ക് വേണ്ടി ചെയ്യുന്ന സേവനങ്ങളും നമ്മുടെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന അധ്വാനവും കഷ്ടപ്പാടുകളും എല്ലാം നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്താൽ യഥാർത്ഥത്തിൽ നമ്മൾ ഭാര്യയോട് വളരെ മാന്യമായി പെരുമാറും. ഒരു നല്ല ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ സർട്ടിഫിക്കറ്റ് കിട്ടണം. അല്ലാതെ എനിക്കിവിടെ വന്ന് ഇവിടെ എൻ്റെ ഭാര്യയും കുടുംബക്കാരും ആരുമില്ല, ഇവിടെ വന്ന് ഉഷാറായിട്ട് പ്രസംഗിക്കുക, ഇതെൻ്റെ ഭാര്യയോട് ചോദിച്ചു നോക്കണം, അങ്ങനെ ഈ പ്രസംഗിച്ച സംഗതികളൊക്കെ ഈ സി ഡി ഭാര്യയ്ക്ക് കൊടുത്തിട്ട് മോളിതൊന്ന് കേട്ടു നോക്കണം, എന്നിട്ട് അവൾ പറയണം എന്നെക്കുറിച്ചുള്ള അഭിപ്രായം, എൻ്റെ ഭാര്യ എന്നെക്കുറിച്ച് അഭിപ്രായം പറയണം. അതിന് കുറച്ച് പണി വേണം. നന്നായിട്ട് നമ്മൾ അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു കലയാണ് എന്ന് പറഞ്ഞു. നന്നായിട്ട് നമ്മൾ പഠിക്കണം. ഒരു ഭർത്താവ് പറയണം ഭാര്യനെക്കുറിച്ച്, എൻ്റെ ഭാര്യ ഇങ്ങനെയുള്ള ഒരു ഭാര്യയാണ്, നല്ലവളാണ് എന്ന് ഒരു ഭർത്താവ് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ അതിനേക്കാളും വലിയൊരു സർട്ടിഫിക്കറ്റ് വേറല്ല. അപ്പോൾ ഭർത്താവിനെ പറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത് ഭാര്യയാണ്. അങ്ങനെ എൻ്റെ ഭാര്യയ്ക്ക് എന്നെ പറ്റി ഒരു നല്ല സർട്ടിഫിക്കറ്റ് തരാൻ കഴിയുമോ നിങ്ങൾ ആലോചിക്കുക. അങ്ങനെ കഴിയുന്ന രീതിയിലാണോ നമ്മൾ നമ്മുടെ ഭാര്യമാരോട് പെരുമാറുന്നതെന്ന് ആലോചിക്കുക. പുരുഷന്മാരെ പറ്റി പലപ്പോഴും പറയാറുള്ളത് പുരുഷന്മാർ പെട്ടെന്ന് എടുത്തു ചാടി ചൂടാകുന്ന ആൾക്കാരെന്നാണ്. എന്തെങ്കിലും ഒരു ചെറിയ കാരണം കിട്ടിയാൽ വല്ലാതെ വളരെ ഇകഴ്ത്തി താഴ്ത്തി സംസാരിക്കുക. ഞാൻ അന്ന് പറഞ്ഞല്ലോ, കുട്ടികളുടെ മുമ്പിൽ വെച്ച് നമ്മൾ ഒരിക്കലും ഭാര്യയെ ചീത്ത പറയരുത്, ഇകഴ്ത്തി സംസാരിക്കരുത്, മോശമായ രീതിയിൽ അവരോട് പെരുമാറരുത്. അതേപോലെ തന്നെ നേരെ തിരിച്ചോ, അഭിമാനം എന്ന് പറഞ്ഞാൽ അത് വലുതാണ്. അഭിമാനം എന്ന് പറഞ്ഞാൽ അത് ഭാര്യക്കാണെങ്കിലും നമുക്കാണ് ആർക്കാണെങ്കിലും അത് ഏറ്റവും വലുതാണ്. ഈ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന രീതിയിൽ നമ്മൾ അവരോട് ആ രീതിയിൽ നമ്മൾ ഇകഴ്ത്തി രീതിയിൽ സംസാരിക്കാൻ പാടില്ല. അവർ പെട്ടെന്ന് തകർന്നു പോവും. ഭർത്താക്കന്മാരെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പുറം ലോകവുമായി ബന്ധമുണ്ട്. നമ്മളുടെ ടെൻഷനുകളും പ്രയാസങ്ങളും ഒക്കെ നമ്മൾ പലരുമായി പങ്കുവെക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, തമാശ പറയുന്നു, ജോലി സ്ഥലത്ത് പോകുന്ന അവിടുത്തെ കുറേ 100,000 പ്രശ്നങ്ങളും ടെൻഷനുകളും. ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആകെ ആലോചിക്കാനുള്ളത് ഭർത്താവിൻ്റെയും കുട്ടികളുടെയും കാര്യം മാത്രമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അവർക്ക് അവരുടെ ലോകം ഭർത്താവിൻ്റെയും ഭാര്യയുടെയും ആ ഭർത്താവിൻ്റെയും മക്കളുടെയും ലോകം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭർത്താവിനും മക്കൾക്കും വേണ്ടി ജീവിക്കുന്ന എനിക്ക് ഇങ്ങനെയൊരു പ്രതികരണമാണല്ലോ കിട്ടിയത് എന്ന് തോന്നുമ്പോൾ, ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോൾ, ചെറുതായിട്ടൊന്ന് ദേഷ്യം വരുമ്പോൾ അവരത് വല്ലാതെ തകർത്തി കളയും. ഈ തകർത്തി കളയുന്നത് നമ്മുടെ ബന്ധങ്ങളിൽ പോലും പ്രയാസങ്ങൾ ഉണ്ടാക്കും. ആ ബന്ധം പിന്നെ അകന്നകന്നു പോകും. അതുകൊണ്ട് നമ്മുടെ കുടുംബബന്ധം, ആ കുടുംബബന്ധത്തിൻ്റെ പ്രധാന ഘടകം നിൽക്കുന്നത് നമ്മുടെ ആ അഡ്ജസ്റ്റ്മെൻ്റാണ്. ലൈഫ് എന്ന് പറഞ്ഞ ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ പരിശ്രമിക്കുക. ഇനി എനിക്ക് അവസാനമായി സൂചിപ്പിക്കാനുള്ളത് കുട്ടികളുടെ പഠനവും കോഴ്സുമായി ബന്ധപ്പെട്ട 1-2 കാര്യങ്ങൾ മാത്രമാണ് അവസാനിപ്പിക്കുകയാണ്. ഞാൻ അന്ന് പറഞ്ഞിരുന്നു കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച്,
അപ്പോൾ കൗമാരപ്രായം കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു, നമ്മൾ ഒരു സ്ഥലത്തേക്ക് അവരെ പറഞ്ഞു വിടുകയാണ്. കുട്ടികൾക്ക് എന്താണോ താല്പര്യം, അവരുടെ അഭിരുചി എന്താണോ, അവരുടെ കഴിവ് എന്താണോ, അതിനനുസരിച്ചേ നമ്മൾ കുട്ടികളെ പറഞ്ഞു വിടാൻ പാടുള്ളൂ. അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റികളും കോളേജുകളും തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ കോളേജും ആ യൂണിവേഴ്സിറ്റിയും നല്ല ക്വാളിറ്റിയുള്ള സ്ഥാപനമാണോ എന്ന് അന്വേഷിക്കാതെ, അതേപോലെ തന്നെ അംഗീകാരമുള്ള അവിടുന്ന് പഠിച്ചു വന്ന സർട്ടിഫിക്കറ്റ് ഉണ്ട്, വല്ല വാല്യൂ ഉണ്ടോ, വിലയുള്ള സർട്ടിഫിക്കറ്റാണോ. പലപ്പോഴും പത്രത്തിൽ ഇങ്ങനെ പരസ്യം കാണും, മറ്റേ യൂണിവേഴ്സിറ്റി, ഈ യൂണിവേഴ്സിറ്റി, അത് യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ പരസ്യങ്ങളും കുറേ കോട്ടും ടൈയൊക്കെ ഇട്ട കുറേ ആൾക്കാർ അവിടുന്ന് പഠിച്ചിറങ്ങിയ ആൾക്കാരെ ശമ്പളം, ജിദ്ദ സൗദി അറേബ്യയിൽ ഇത്ര ശമ്പളമുള്ള ജോലി വാങ്ങി, അവർ ലിഫ്റ്റ് ഓപ്പറേറ്ററാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഇൻ്റർവ്യൂ ഫോട്ടോ ഒക്കെ ഇങ്ങനെ കാണും. ഇതൊക്കെ കണ്ടിട്ട് അത് തിരക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ കുട്ടികളെ പറഞ്ഞേക്കും. കുട്ടികളെ കോളേജിലേക്കോ യൂണിവേഴ്സിറ്റിയിലേക്കോ പറഞ്ഞേക്കുമ്പോൾ അംഗീകാരമുള്ള സ്ഥാപനമാണോ, ആ സർട്ടിഫിക്കറ്റിന് വല്ല വാല്യൂ ഉണ്ടോ, അതേപോലെ തന്നെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ സ്കോപ്പ് ഉള്ളതാണോ, സാധ്യതയുള്ളതാണോ എന്ന് നോക്കിയ ശേഷം മാത്രമേ നമ്മൾ പറഞ്ഞേക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ നാട്ടിൽ മുളച്ചു മുളച്ചു വരുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുണ്ട്. മുമ്പ് കാലത്തൊക്കെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ നമ്മുടെ പരിസരത്ത് ഒരു 5-10 കിലോമീറ്റർ ചുറ്റളവിൽ അത്തരം സംവിധാനങ്ങളില്ലായിരുന്നു. എവിടെയോ ഒരു സ്കൂളുണ്ടായാലും അവിടെ ഹോസ്റ്റലിൽ നിർത്തേണ്ട അവസ്ഥ. ഇന്ന് അതല്ല, എല്ലാ നാട്ടിലും എല്ലാ വിഭാഗ ആൾക്കാർക്കും ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളാണ്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ നിറച്ച് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രത്യേകിച്ച് ചെറുപ്രായത്തിൽ KG ക്ലാസ്സിൽ, നഴ്സറി ക്ലാസ്സിലൊക്കെ കുട്ടികളെ പറഞ്ഞേക്കുമ്പോൾ ആ പഠിപ്പിക്കുന്ന അവിടെയുള്ള ടീച്ചർമാർ ക്വാളിഫൈഡ് ആണോ, കഴിവുള്ള ആൾക്കാരാണോ ഇല്ലേ എന്ന് നമ്മൾ നോക്കാതെ ഒരിക്കലും പറഞ്ഞേക്കരുത്. നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഈ അംഗനവാടി, നഴ്സറി എന്നൊക്കെ പറഞ്ഞ ചെറിയ ഏർപ്പാടുകൾ. ഈ അംഗനവാടിയിലും അതേപോലെ നാട്ടിൽ മുളച്ചു വരുന്ന ചെറിയ ചെറിയ ഇംഗ്ലീഷ് മീഡിയം, എല്ലാ മദ്രസയിലും ഉണ്ടാവും ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, എല്ലാ സ്ഥലത്തും ഉണ്ടാവും ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ് നമ്മൾ 3.5-4 വയസ്സുള്ള നമ്മുടെ നിഷ്കളങ്കനായ, എല്ലാ കാര്യത്തെക്കുറിച്ചും ബോധമുള്ള, കുട്ടികൾ കാലിയല്ല, എല്ലാ കാര്യത്തെക്കുറിച്ചും കൃത്യമായി ബോധമുള്ള ഒരു കുട്ടീനെ നമ്മൾ പറഞ്ഞേക്കും. അവിടെ 2 ടീച്ചർമാരുണ്ടാവും, ഒന്ന് കുട്ടികളെ പാട്ടെടുപ്പിക്കുന്ന ഒരു ടീച്ചറും, പിന്നൊന്ന് കുട്ടികളെ പാത്രം കഴുകി കൊടുക്കുന്ന വേറൊരു ടീച്ചറും അല്ലേ. അല്ലെങ്കിൽ 2 ചേച്ചിമാരുണ്ടാവും, ഒന്ന് പാത്രം കഴുകി കൊടുക്കുന്നു, മൂത്രമൊഴിച്ചാലൊക്കെ കഴുകുന്നു, പിന്നൊന്ന് പാട്ട് കൊടുക്കുന്ന 2 ചേച്ചിമാരുണ്ടാവും. ഈ 2 ചേച്ചിമാരെ അവസ്ഥ എന്താ അറിയോ, ഒന്ന് ചിലപ്പോൾ 10-ാം ക്ലാസ് കഴിഞ്ഞ് എന്തെങ്കിലും TTCയോ PPTTCയോ കഴിഞ്ഞിട്ടുണ്ടാവും, മറ്റേ ഈ പാത്രം കഴുകി കൊടുക്കുന്ന ഒരു ആയ എന്ന് പറഞ്ഞൊരു ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചിൻ്റെ വല്ല ക്വാളിഫിക്കേഷനും നമ്മൾ ആരും നോക്കലുണ്ടോ? ഇല്ല. എന്താ അതിനുള്ള യോഗ്യത എന്താ വെച്ചാൽ, ഒന്നുകിൽ കല്യാണം കഴിച്ച് ഒഴിവാക്കിയതോ, അല്ലെങ്കിൽ ഭർത്താവ് പോയതോ, അല്ലെങ്കിൽ പിന്നെ കല്യാണം കഴിക്കണ പ്രായം കഴിഞ്ഞിട്ട് ഒന്നുമില്ലാത്ത ഏതെങ്കിലും. ഇവൾ ചിലപ്പോൾ 4-ാം ക്ലാസ്സിൽ വരെ പോയിട്ടുണ്ടാവില്ല. ഇവളെയാണ് പിടിച്ചിട്ട് ഈ 4-5 വയസ്സുള്ള ഏറ്റവും നിഷ്കളങ്കരായ, ഞാൻ നേരത്തെ ആദ്യം എൻ്റെ ക്ലാസ്സിൽ പറഞ്ഞു വന്ന ആ കുട്ടികളെ നോക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നത് നിങ്ങൾ മനസ്സിലായി. ഏറ്റവും അപകടം പിടിച്ചൊരു സംഭവമാണ്, നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട. നിങ്ങൾ നമ്മളെ നാട്ടിലുള്ള നഴ്സറി സ്കൂളിൻ്റെയും പിന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെയൊക്കെ പരസ്യങ്ങൾ എടുത്ത് പരിശോധിച്ചിട്ടുണ്ടോ? ഈ ആയമാരെ ആവശ്യമുണ്ട്, ടീച്ചർമാരെ ആവശ്യമുണ്ട് എന്നാണ്. ഏതെങ്കിലും ഒരു ആയമാരെ ക്വാളിഫിക്കേഷൻ ഇങ്ങനെ ഇത്ര ഡിഗ്രി എങ്കിലും കഴിയണം, അല്ലെങ്കിൽ സൈക്കോളജി എന്ന് പറഞ്ഞാൽ ഒന്ന് അത് പറയാനെങ്കിലും അറിയണം എന്നുള്ള ഒരു യോഗ്യത ഒന്നും ഇതുവരെ ആരും ആവശ്യപ്പെടാനില്ല. നിങ്ങളൊന്ന് ഒന്ന് യാത്ര ചെയ്ത് നോക്കും, നമ്മളെ ഇവിടുന്ന് പുറത്തേക്കൊന്ന് യാത്ര ചെയ്ത് നോക്കി, ആ പുറത്ത് കൺട്രികളിലൊക്കെ യാത്ര ചെയ്ത് അവിടെ കുട്ടികളെ കിൻഡർ ഗാർട്ടൻ KG ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാരെക്കാൾ ക്വാളിഫിക്കേഷനാണ് ഇവരെ നോക്കുന്ന ആയമാർക്ക് വേണ്ടത്. അറിയാം, ഇതൊന്നും നമ്മൾ ആലോചിക്കില്ല. അപ്പോൾ കുട്ടികൾ നമ്മൾ പറഞ്ഞയക്കുന്ന സ്ഥാപനം തൊട്ടടുത്ത ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ തുടങ്ങിയിട്ടുണ്ട്, അവിടെ ഫീസൊക്കെ കുറവാണ്, തിരക്കിടൊന്നുമില്ല എന്ന് വിചാരിച്ച് നമ്മൾ അവിടേക്ക് പറഞ്ഞേക്കും. അത് ശ്രദ്ധിക്കണം, നല്ല ക്വാളിറ്റിയുള്ള സ്ഥാപനം മാത്രം നോക്കുക. പിന്നെ മറ്റൊന്ന്, ക്വാളിറ്റി മാത്രം നോക്കിയാൽ ചിലപ്പോൾ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് നടത്തുന്ന സ്ഥാപനമായിരിക്കും ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സ്കൂള്. അത് മാത്രം നോക്കിയാൽ പോരാ, ഇതോടുകൂടെ തന്നെ കുട്ടികൾക്ക് മതപഠനവും അവർക്ക് ദീനിയായ വിജ്ഞാനവും കിട്ടുന്ന സ്ഥാപനങ്ങളുണ്ടോ എന്ന് നോക്കാതെ നമ്മളൊരു സ്കൂൾ തിരഞ്ഞെടുക്കുക ചെയ്യരുത്. അത് പിന്നെ വീട്ടിൽ ഉസ്താദ് വന്ന് ട്യൂഷൻ എടുത്തോളും, അല്ലെങ്കിൽ വൈകുന്നേരം എപ്പോഴെങ്കിലും വന്ന് അവിടെ പോയിക്കോളും എന്നൊന്നും പറയരുത്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിച്ചാൽ തന്നെ അവിടെ നിന്ന് കിട്ടുന്ന മോറൽ സ്റ്റഡീസ് കൊണ്ട് ഒരു കുട്ടിക്ക് എന്താ കിട്ടുക എന്നുള്ളത് നിങ്ങൾക്കറിയാം, വളരെ കുറച്ചേ കിട്ടുള്ളൂ. ഞാൻ അത്തരം നാട്ടിൽ പല ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലേക്കും പഠിപ്പിക്കാനുള്ള മോറൽ സ്കൂളിൻ്റെ പാഠപുസ്തകം തയ്യാറാക്കിയ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കറിയാം ആ പാഠപുസ്തകത്തിൻ്റെ എത്രമാത്രം അതിൽ കണ്ടൻറ് ഉണ്ടെന്നുള്ളതും. ആ തയ്യാറാക്കിയ പുസ്തകങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ള ധാരാളം ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാഠപുസ്തകങ്ങൾ. ആ പാഠപുസ്തകം പഠിച്ചാൽ, കാരണം വളരെ കുറഞ്ഞ സമയം, 1 ദിവസം 1.5 മണിക്കൂർ ഈ ടൈം ടേബിൾ, അപ്പോൾ ദീന് പഠിപ്പിക്കുന്നുണ്ട്, മദ്രസ ഉണ്ട് എന്നുള്ള രക്ഷിതാക്കൾക്ക് തോന്നാനുള്ള ഒരു പുസ്തകം ഉണ്ടാക്കി തരണം നമ്മളോടൊരു പറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പുസ്തകം നമ്മൾ ഉണ്ടാക്കി കൊടുത്തു. അതുകൊണ്ട് സഹോദരന്മാരെ, കൃത്യമായി മദ്രസ എന്നുള്ളത്, മദ്രസയിലേക്ക് 1.5 മണിക്കൂറാണോ നിങ്ങളെ കുട്ടികളെ മദ്രസയിലേക്ക് പറഞ്ഞേക്കാൻ പറ്റുക, അത് മതി. നേരത്തെ ബസ് വരും,
കുട്ടിക്ക് നേരത്തെ സ്കൂളിൽ പോകണം, മദ്രസ 9:30 വിടുള്ളൂ, 7:30 തന്നെ അവിടുന്ന് ബസ് വരൂ. അരമണിക്കൂറാണോ നിങ്ങളുടെ നാട്ടിലുള്ള മദ്രസയിൽ നിങ്ങളെ കുട്ടികളെ നിങ്ങൾക്ക് പറഞ്ഞേക്കാൻ സാധിക്കുക? ആ അരമണിക്കൂർ മതി. മദ്രസ കൊണ്ട് അരമണിക്കൂർ മദ്രസ കൊണ്ട് കിട്ടുന്നത് നിങ്ങൾ എത്ര സ്കൂളിൽ വെച്ച് കോച്ചിങ് കൊടുത്താലും എത്ര മോറൽ സയൻസ് പഠിപ്പിച്ചാലും അത് അവിടുന്ന് കിട്ടില്ല. മദ്രസൻ്റെ പാഠപുസ്തകങ്ങളും ഉസ്താദുമാരും ഒക്കെ അതിനുള്ള തകരാറുകളൊക്കെ ഞാൻ സമ്മതിക്കുന്നു, പക്ഷേ ആ മദ്രസ കൊണ്ട് കിട്ടുന്ന ഒരു കൾച്ചർ വേറെ അവിടെ നിന്ന് കിട്ടുകയില്ല എന്ന് സൂചിപ്പിക്കുകയാണ്. അത് മദ്രസ മുതൽ നോക്കണം, സ്കൂൾ നോക്കണം, അതേപോലെ കോളേജുകളൊക്കെ നോക്കണം. ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ പഠിപ്പിക്കാൻ വിടുന്നതിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെ നമ്മുടെ കുട്ടികൾ, ഞാനിപ്പോൾ ഇന്നലെ നിങ്ങളുടെ ആൺകുട്ടികളുമായിട്ട് സംവദിച്ചു, അവരോട് ഞാൻ ഒരു ഇൻട്രാക്ഷൻ നടത്തി, ഇന്ന് ഇവിടുത്തെ പെൺകുട്ടികളുമായി സംസാരിച്ചു. ഏകദേശം കൗമാരത്തിൽ എത്തി നിൽക്കുന്ന ആ പ്രായക്കാരുമായിട്ടാണ് ഞാൻ സംവദിച്ചത്, സംസാരിച്ചത്. അപ്പോൾ അവരുടെ അംബീഷനും അവരുടെ ഗോളുമൊക്കെ ചോദിച്ചു. ഒരു കുട്ടി പോലും നാട്ടിലൊരു ഗവൺമെൻറ് സർവൻ്റ്, ഒരു ഗവൺമെൻറ് സർവീസ്, ഒരു ഗവൺമെൻറ് ജോലി നേടണം എന്നൊരു കുട്ടി പോലും പറഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടാണ് അതില്ലാതിരുന്നത്? രക്ഷിതാക്കളായ നമ്മൾ ആ രീതിയിലുള്ളൊരു മോട്ടിവേഷൻ നമ്മൾ കൊടുത്തിട്ടില്ല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മളേതായാലും ഡോക്ടറാകാൻ കഴിഞ്ഞില്ല, ഞാൻ 8-ാം ക്ലാസ്സിലേ പഠിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ പൈസ ഉണ്ടായിട്ടുണ്ട്, അത് കുട്ടീനെ ഞാൻ എന്തായാലും ഡോക്ടറാക്കട്ടെ അല്ലെങ്കിൽ എഞ്ചിനീയർ ആകട്ടെ എന്ന് അപ്പോൾ നമ്മൾ ആകെ വിചാരിക്കണം. ഈ ഡോക്ടറും എഞ്ചിനീയറും മാത്രമല്ല, നാട്ടിലൊരു ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞാൽ നല്ല നല്ല ശമ്പളമുള്ള ഉയർന്ന ജോലിയുണ്ട്. ആ ഗവൺമെൻറ് ജോലിൻ്റെ വിലയും നിലയും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. സെക്യൂരിറ്റി ഫീലിംഗ്, ഒരു സുരക്ഷിതത്വ ബോധം, ആ ലെവലിലേക്ക് കുട്ടികളെ എന്തുകൊണ്ട് നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്യുന്നില്ല? നാട്ടിൽ IAS IPS പോലെയുള്ള വലിയ വലിയ ഉന്നതമായ ജോലികൾ, സർക്കാർ നിലവാരത്തിൽ വലിയ ജോലികൾ എന്തിനേറെ പറയുന്നു? ഒരു വില്ലേജ് ഓഫീസിൽ ഒരു ക്ലർക്കെങ്കിലും ആയാൽ നിങ്ങൾക്ക് ഇവിടെ എത്ര പൈസ ഉണ്ടായാലും, ഇവിടെ വലിയ വലിയ പറ പറക്കുന്ന ആളാണെങ്കിലും നിങ്ങൾക്ക് വീടിൻ്റെ ഒരു പ്ലാൻ പാസ്സാകണമെങ്കിൽ ആ ക്ലർക്കിൻ്റെ മുമ്പ് പോയി ഓച്ചാനിച്ച് നിൽക്കേണ്ട നിങ്ങൾ നിൽക്കണം. അത് അവൻ്റെ വിലയാണ്. അപ്പം നാട്ടിലൊരു ക്ലർക്കിന് അത്ര വിലയുണ്ട് എങ്കിൽ അതിൻ്റെ ഉയർന്ന തഹസിൽദാർ മുതൽ വലിയ IAS IPS ഓഫീസർക്ക് എത്രമാത്രം വിലയുണ്ട് അത് നിങ്ങൾ കുട്ടികൾക്ക് നിങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം, നിങ്ങളത് മനസ്സിലാക്കി കൊടുക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതേപോലെ തന്നെ പിന്നെ ഇവിടുത്തെ കുട്ടികൾ, ഞങ്ങളിപ്പോൾ പിന്നെ ഞാൻ UAE ഒരുവിധം എല്ലാ മലയാളി കുട്ടികളുമായി ഇൻട്രാക്ട് ചെയ്തു, ഇവിടെ ജിദ്ദയിലുള്ള കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്തു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലായ ഒരു സംഗതി, ഇവിടെ പഠിച്ച ഒരു +2 കിട്ടിയ കുട്ടികൾക്കുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ലും അതേപോലെ തന്നെ പിന്നെ കമ്മ്യൂണിക്കേഷനിലുള്ള കോൺഫിഡൻസും ഇത് മാത്രം, അതേപോലെ തന്നെ അവർക്ക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ഒരു പ്രശ്നമില്ല അവരെ സംബന്ധിച്ചിടത്തോളം, ഇത് വെച്ചിട്ട് കുട്ടികളെ ഇപ്പോൾ തന്നെ ട്രെയിൻ ചെയ്താൽ എത്രയോ കുട്ടികൾ നല്ല IAS IPS ലെവലിലേക്ക് വരാൻ പറ്റിയ കുട്ടികളാണ് ഇവിടെ ഉള്ളത്. എന്തുകൊണ്ട് നമ്മളെ കേരളത്തിൽ നിന്ന് IPS IAS വരുന്നില്ല, പുറം സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്നു എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് മലയാളി കുട്ടികൾക്ക് ഇല്ല എന്നൊരൊറ്റ കാരണമാണ്. അവർക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടോ വിവരമില്ലാത്തതുകൊണ്ടല്ല, ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള ആ കോൺഫിഡൻസ് മലയാളികൾക്കില്ല. അത് തമിഴന്മാർക്കും മറ്റ് സ്റ്റേറ്റിലുള്ളവർക്കും അത് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് അവർ IAS IPS കയറിപ്പോകുന്നു. അത് ഇവിടെയുള്ള നമ്മുടെ കുട്ടികൾക്കുണ്ട്. എന്തുകൊണ്ട് നിങ്ങളത് മോട്ടിവേറ്റ് ചെയ്യുന്നില്ല കുട്ടികളെ? വെറും എഞ്ചിനീയറും ഡോക്ടറും മാത്രമാക്കി ഇവിടെ തന്നെ അവരെ തളച്ചിടാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? അതല്ല, നാട്ടിൽ ഒരു ഹൈ പൊസിഷനിൽ സമൂഹവും സമുദായവും എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു പ്രൊഫഷൻ ഉണ്ട് എന്നവരെ നിങ്ങൾ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ ഇവിടെ ഗൾഫിലുള്ള നിങ്ങളോട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഏറ്റവും കൂടുതൽ സ്കോപ്പുള്ള ഒരു ഫീൽഡാണ് അറബിയും ഇംഗ്ലീഷും ഒരേപോലെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആര് ഇന്ന് വരുന്നോ അവർക്ക് നല്ല സാധ്യതകൾ ഗൾഫ് മേഖലയിൽ നന്നായിട്ടുണ്ട്. അതിനെന്ത് വേണം? അറബിയും ഇംഗ്ലീഷും ഒരേപോലെ കൈകാര്യം ചെയ്യാൻ കഴിയണം. അതിനുള്ള സംവിധാനമാണ് നമ്മുടെ നാട്ടിലുള്ള അറബി കോളേജുകളിൽ എൻ്റെ കുട്ടീനെ അറബി കോളേജ് വിടുകയെന്ന് പറഞ്ഞാൽ അതൊരു 2-ാം നമ്പർ ഏർപ്പാറായി നമ്മൾ കാണരുത്. ആഖിറത്തിൽ ഏതായാലും നിങ്ങളുടെ 5-ോ 6-ോ കുട്ടികളുണ്ടെങ്കിൽ നല്ല വിവരമുള്ള നല്ല കഴിവുള്ള ഒരു കുട്ടിയെ നിങ്ങൾ മതം പഠിക്കുവാൻ വേണ്ടി വിടൂ. മുമ്പൊക്കെ അങ്ങനെയായിരുന്നു, നല്ല തറവാട്ടിലുള്ള ഏതെങ്കിലും ഒരു കുട്ടീനെ മതം പഠിപ്പിക്കാൻ, ദീൻ പഠിക്കാൻ വേണ്ടി ദർസിലും കോളേജിലൊക്കെ വിടുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പോയി. എന്തിനേറെ പറയുന്നു, അറബി അധ്യാപകർ പോലും, അറബി കോളേജിൽ പഠിച്ച അറബി അധ്യാപകരും മൗലവിമാർ പോലും സ്വന്തം മക്കളെ ഒരു ദീനിയായി പഠിക്കാൻ വേണ്ടി അറബി കോളേജിലേക്ക് വിടാത്ത ഒരു കോംപ്ലക്സ് നമ്മളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. സഹോദരന്മാരെ, രക്ഷിതാക്കളെ, നിങ്ങളുടെ കുട്ടികളെ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന, ഇൻ്റർപേഴ്സണൽ ഇൻ്റലിജൻസ് കൂടുതലുള്ള, ജനങ്ങളുമായി ഇടപഴകാൻ കഴിവുള്ള കുട്ടികളെ നിങ്ങൾ അറബി കോളേജിലേക്ക് വിടൂ. അവർക്ക് ദുനിയാവിൽ നന്നായി അവർക്ക് വിജയിക്കാൻ സാധിക്കും. കാരണം അറബി അവിടെ നന്നായി പഠിക്കുന്നുണ്ട്.
കമ്മ്യൂണിക്കേറ്റീവ് അറബിക്കും ഇംഗ്ലീഷും അവർ പഠിക്കുന്നുണ്ട്. രണ്ട് ഭാഷകളും ഒരേപോലെ കൈകാര്യം ചെയ്യാൻ അവർ കഴിവ് നേടുന്നുണ്ട്. അതേപോലെ കമ്പ്യൂട്ടറിൽ അവർ പ്രാവീണ്യം നേടുന്നുണ്ട്. അറബിക് കോളേജിലേക്ക് വിട്ടു കഴിഞ്ഞാൽ എവിടെയും എന്നും ഏത് മേഖലയിലും അവർക്ക് ജോലി സാധ്യതകൾ തുറന്നു നിൽക്കുകയാണ്. നമ്മൾ ഒന്നുകിൽ ഇംഗ്ലീഷിൽ പഠിച്ച് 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 പി എച്ച് ഡി വരെ എടുത്തു പോയിട്ടുണ്ടാവും. അറബിയിലൊരു അക്ഷരം എഴുതാനോ ഒന്നും ഒരു വിവരം ഉണ്ടാവില്ല. അറബി നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും, കിതാബൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും, ഇംഗ്ലീഷിൽ മര്യാദയ്ക്കൊന്ന് പറയാനോ എഴുതാനോ കഴിവുണ്ടാവില്ല. ഇത് രണ്ടും പഠിപ്പിക്കുന്ന സിലബസുകളും സംവിധാനങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ അതിനെ സംബന്ധിച്ച് ചിന്തിക്കുന്നില്ല? എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല? ഒരു കുടുംബത്തിൽ ഒരു കുട്ടിയെങ്കിലും, ഒരു മകനെങ്കിലും, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെങ്കിലും ദീനിയായി പഠിക്കുകയും ഒരു ആലിമായി തീരുകയും ചെയ്താൽ അത് ആ നാടിനും ആ കുടുംബത്തിനും മാതാപിതാക്കൾക്കും അവരുടെ തലമുറകൾക്കും ഒക്കെ തന്നെ താങ്ങും തണലും വെളിച്ചവും പ്രകാശവുമായി നിലനിർത്തുവാൻ അത്തരം ഒരു കുട്ടിയെങ്കിലും നമ്മൾ പറഞ്ഞയച്ചാൽ അത് നമുക്ക് ഉപകാരപ്പെടും. ഞാൻ അറബിക് കോളേജിൽ പഠിച്ചൊരു വ്യക്തിയാണ്, ഞാൻ അതുകൊണ്ട് അഭിമാനിക്കുന്നൊരു വ്യക്തിയാണ്. അറബിക് കോളേജിൽ അഫ്സൽമ കഴിയുകയും പോസ്റ്റ് അഫ്സൽമ കഴിയുകയും ചെയ്ത് ആരുടെ മുമ്പിലും അഭിമാനപൂർവ്വം എനിക്ക് അഭിമാനമാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഇന്നലെ പോലും ഒരു അറബി വീട്ടിൽ പോയി അവിടുത്തെ കുട്ടികളുമായി സംവദിക്കുവാൻ, അറബി കുട്ടികളാണ്, പക്ഷേ ആ കുട്ടികൾ ഇംഗ്ലീഷ് നന്നായി സംസാരിക്കുന്ന കുട്ടികളാണ്. ആ ഒരു കോൺഫിഡൻസ് നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നമ്മൾ കുട്ടികളെ അറബിയും ഇംഗ്ലീഷും ഒരേപോലെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പഠനത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുക എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അവസാനമായി, കുട്ടികളുടെ പഠനം കഴിയുന്നതോടുകൂടിയാണ് അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമ്മൾ ആലോചിക്കുക. ഈ വിവാഹത്തിന് മുമ്പ് കുട്ടികൾക്ക് നിർബന്ധമായും നൽകേണ്ട ഒരു വിദ്യാഭ്യാസം നമ്മൾ കുട്ടികൾക്ക് നൽകണം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എന്താണ് വിവാഹം, എന്തിനാണ് വിവാഹം കഴിക്കുന്നത്, വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ് കുട്ടികൾ ഉണ്ടാകുന്നത്, കുട്ടികൾ എങ്ങനെയാണ് വളർത്തേണ്ടത്, സ്ത്രീയോടും പുരുഷനോടും എങ്ങനെ പരസ്പരം പെരുമാറണം, ലൈംഗിക ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്, കൃത്യമായി ബന്ധങ്ങൾ എന്താണ്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ അറിവും വിജ്ഞാനവും ബോധവും കുട്ടികൾക്ക് നൽകണം. ഇത് നമ്മുടെ സ്കൂളിൽ വെച്ച് നൽകണം എന്നാണ് നമ്മുടെ നാട്ടിലുള്ള വലിയ കോലാഹലങ്ങളും ഒച്ചപ്പാടുകളും ഒക്കെ ഉള്ളത്. പുതിയ പാഠ്യപദ്ധതി പരിഷ്കരണമാണ്, അതുകൊണ്ട് സ്കൂളിൽ വെച്ച് തന്നെ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസവും കുടുംബജീവിതത്തെക്കുറിച്ചുള്ള അറിവും പാഠപുസ്തകങ്ങളിലൂടെ നൽകണം എന്ന് പറഞ്ഞിട്ട് വലിയ ലഹളകളും ഒച്ചയും വിളികളും ഒക്കെ നടന്നു. നമ്മുടെ നാട്ടിലുള്ള വലിയ വലിയ രാഷ്ട്രീയ പ്രസ്ഥാനക്കാരും എല്ലാ മതസംഘടനകളും അതിനെതിരിൽ ശക്തിയായി പ്രതികരിച്ചു. ആ പ്രതികരിച്ചതിൽ ഒക്കെ തന്നെ പറയാതെ പോയ ഒരു പ്രധാനപ്പെട്ട പോയിൻ്റ്, അത് ഞാൻ നിങ്ങളുടെ മുമ്പിലൂടെ അവതരിപ്പിക്കുകയാണ്. അവിടെയാണ് കേരള നദ്വത്തുൽ മുജാഹിദീനെ പോലെയുള്ള എല്ലാ തലങ്ങളിലും ഉയർന്ന് ചിന്തിക്കുന്ന, മുന്നിൽ കണ്ടുകൊണ്ട് ചിന്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ നിലപാടുകൾ എന്ത് എന്ന് നിങ്ങൾക്ക് ബോധ്യം വരികയും ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ വലുപ്പവും മഹത്വവും അവിടെ നമുക്ക് അളക്കാൻ സാധിക്കും. നാട്ടിൽ പലതരത്തിലുള്ള കോലാഹലങ്ങളും നടന്നു, ധർണകളും സമരങ്ങളും ചർച്ചകളും നടന്നു, വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ട് പലതരത്തിലുള്ള വാഗ്വാദങ്ങളും നടന്നു, പലതും നടന്നു. അവരൊക്കെ പറഞ്ഞു പറ്റില്ല, ലൈംഗിക വിദ്യാഭ്യാസം കുട്ടികളെ പഠിപ്പിക്കാൻ പാടില്ല, അത് ശരിയാവില്ല, അതുകൊണ്ട് മദ്രസ ഞങ്ങളെ കൊള, അങ്ങനെ പല കാരണങ്ങളോ പറഞ്ഞത്. നമ്മൾ അവിടെ പറഞ്ഞെന്നാൽ, ഞങ്ങൾ ECGC പ്രതിനിധികളെ ഈ ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചിരുന്നു, KNM പ്രതിനിധികളെ വിളിച്ചിരുന്നു, നമ്മളവിടെ ശക്തമായി വാദിച്ച ഒരു അഭിപ്രായം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകണം. ഭാര്യയും ഭർത്താവുമായി കഴിഞ്ഞാൽ എങ്ങനെ പെരുമാറണമെന്നും എങ്ങനെ ഇടപെടണമെന്നും അവർക്ക് പറഞ്ഞു കൊടുക്കണം. എങ്ങനെയാണ് ഗർഭം ധരിക്കുന്നത്, അണ്ടവും ബീജവും എങ്ങനെയാണ് കൂടിച്ചേരുന്നത്, അവർക്ക് കൃത്യമായ അറിവ് നൽകണം. ഭാര്യ ഭർത്താവ് എങ്ങനെ കൃത്യമായ അറിവ് നൽകണം. ഈ അറിവ് നൽകേണ്ടത് ആരാണ് എന്നതാണ് പ്രശ്നം. സ്കൂളിൽ പഠിപ്പിക്കണോ വേണ്ടേ എന്നതല്ല, ഇത് എവിടെ നിന്നാണ് ഇതിൻ്റെ സോഴ്സ് നേടേണ്ടതെന്നാണ് നമുക്ക് ഞങ്ങൾ ചോദിച്ച ചോദ്യം. ഒരു മുസ്ലിം കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമസ്കാരത്തിൻ്റെ ഷർത്തും പറന്നും പഠിപ്പിക്കേണ്ടത് സ്കൂളിലുള്ള രാമ മാസ്റ്ററും ശ്രീമതി ടീച്ചറുമല്ല. ഒരു കുട്ടി എങ്ങനെ നമസ്കരിക്കണമെന്നും എങ്ങനെ നോമ്പനുഷ്ഠിക്കണമെന്നും എങ്ങനെ വസ്ത്രം ധരിക്കണമെന്നും എങ്ങനെയാണ് ഹജ്ജ് ചെയ്യേണ്ടതെന്നും പഠിപ്പിക്കേണ്ടത് സ്കൂളിലുള്ള കേശവം മാസ്റ്ററും അതേപോലെ തന്നെ ശ്രീമതി ടീച്ചറുമല്ല. മറിച്ച് ആരാ പഠിപ്പിക്കേണ്ടത്? അത് മതാധ്യാപകന്മാരും മത നേതാക്കന്മാരും മതത്തിൻ്റെ സോഴ്സും ഖുർആനും ഹദീസുമാണ് ഇത്തരം സംഗതികൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഈ കോലാഹലങ്ങൾ നടത്തിയ ആൾക്കാർ ചിന്തിക്കേണ്ട ഒരു വസ്തുത. അതുകൊണ്ട് തന്നെ എങ്ങനെ വിവാഹം കഴിക്കണം, ആരെ വിവാഹം കഴിക്കണം, എങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം, എങ്ങനെ കുട്ടികളുണ്ടാകുന്നു, എങ്ങനെ പെരുമാറണം, ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടത് ഇസ്ലാമികമായ അധ്യാപകന്മാരും മതാധ്യാപകന്മാരും ഖുർആനും സുന്നത്തും അനുസരിച്ചുള്ള അധ്യാപനങ്ങളാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അത് ഒരു സെക്യുലർ സിസ്റ്റത്തിൽ, ഒരു സെക്യുലർ സംവിധാനത്തിൽ ഇസ്ലാമികമായ അധ്യാപനമല്ല നമ്മുടെ കുട്ടികൾ പഠിക്കുക. മറിച്ച് എല്ലാ മതസ്ഥർക്കും യോജിച്ച, എല്ലാ മതസ്ഥർക്കും പറ്റുന്ന രീതിയിലുള്ള ഒരു പഠനമാണ് സ്കൂളിൽ പഠിപ്പിക്കുക. അതുകൊണ്ട് നമുക്കത് ശരിയല്ല. മറിച്ച്
അത് ഞങ്ങൾ ഞങ്ങളെ കുട്ടികളെ മദ്രസയിൽ നിന്ന് പഠിപ്പിക്കും, ഞങ്ങൾ ഞങ്ങളെ കുട്ടികളുടെ മറ്റ് ക്യാമ്പുകളിൽ നിന്നും പള്ളികളിൽ നിന്നും പഠിപ്പിക്കും. അതിൻ്റെ മാതൃക ഉദാഹരണം അൽഹംദുലില്ലാ കേരള നദ്വത്തുൽ മുജാഹിദീനും എഡ്യൂക്കേഷണൽ കരിയർ ഗൈഡൻസ് സെൻ്ററും കാണിച്ച് മാതൃകയെ നമ്മൾ കാണിച്ചു കൊടുത്തു. എന്താ ചെയ്തതെന്നറിയോ, ഈ ഏകദേശം 2 മാസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തൊട്ടടുത്ത് നമ്മളൊരു ഒരു ഒരു പ്രശസ്തമായ ഒരു കോഴ്സ് നടത്തി. വിവാഹം കഴിക്കാൻ പ്രായമായി നിൽക്കുന്ന കുട്ടികൾക്കുള്ള ഒരു റെസിഡൻഷ്യൽ കോഴ്സ്, പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് കോഴ്സ്, സർട്ടിഫിക്കറ്റ് കോഴ്സായിരുന്നു. കുട്ടികൾക്ക് നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുത്തു. 3 ദിവസം പെൺകുട്ടികൾ നിക്കാഹ് കഴിഞ്ഞ് നിശ്ചയം കഴിഞ്ഞ് പ്രായമെത്തി നിൽക്കുന്ന 33 പെൺകുട്ടികൾ ഉന്നത ബിരുദധാരികളായിരുന്നു. ഉന്നത ബിരുദധാരികൾ BDS അതേപോലെ തന്നെ MBBS MTech ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു ഉന്നത ബിരുദധാരികളായ 33 പെൺകുട്ടികൾ അവിടെ പങ്കെടുത്തു. 3 ദിവസം അവർക്ക് ഇസ്ലാമിക വിവാഹ ജീവിതത്തെക്കുറിച്ച്, ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് കൃത്യവും വ്യക്തവുമായ പഠനങ്ങൾ. പണ്ഡിതന്മാർ അതിൽ പങ്കെടുത്തു, മനഃശാസ്ത്രജ്ഞന്മാർ പങ്കെടുത്തു, സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ പങ്കെടുത്തു, ഗൈനക്കോളജിസ്റ്റുകൾ പങ്കെടുത്തു. വിവിധ തലങ്ങളിലുള്ള പ്രഗത്ഭരായ ആൾക്കാരുടെ നേതൃത്വത്തിൽ നമ്മളൊരു കോഴ്സ് അവർക്ക് നൽകി. ഇൻഷാ അല്ലാഹ് ഇനി അതിൻ്റെ തുടർച്ചയെന്നോണം കൊല്ലത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് വിവാഹം കഴിക്കാൻ പ്രായമായി നിൽക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകമായി ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച്, വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള കൃത്യമായ അറിവും വിവരവും നൽകുന്ന ഒരു കോഴ്സ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നു. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇൻഷാ നിങ്ങൾ വിചിന്തനത്തിലൂടെ അറിയും. ECGC ഒരു കോളം തന്നെ വിചിന്തനത്തിൽ പ്രത്യേകമായി എല്ലാ ആഴ്ചയും വരുന്നുണ്ട്. അവിടെ അതിനുള്ള പരസ്യങ്ങൾ കാണും. നിങ്ങളുടെ മക്കളെ അത്തരം ഒരു കോഴ്സിൽ നിങ്ങൾ പങ്കെടുപ്പിക്കണം എന്നാണ് എനിക്ക് വിനീതമായി സൂചിപ്പിക്കാനുള്ളത്. നിങ്ങളോട് പ്രത്യേകമായി പറയേണ്ട ആവശ്യമില്ല, പലരും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം പലരും അയ്യട എന്ന് പറയുന്നു. ഇങ്ങനെ ഒരു അറിവുമില്ലായിരുന്നു, ഇങ്ങനെയൊക്കെ ഒരു കോഴ്സ് മുമ്പേ നടത്തേണ്ടതായിരുന്നു എന്ന് പലരും അഭിപ്രായപ്പെടുന്നു. അതുകൊണ്ട് ഇതാ മുജാഹിദ് പ്രസ്ഥാനം ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ഇന്ന് സമൂഹത്തിന് എല്ലാ രംഗങ്ങളിലും എല്ലാ വിഷയങ്ങളിലും നേതൃത്വം നൽകിയ മുജാഹിദ് പ്രസ്ഥാനം ഇത്തരം വിഷയങ്ങളിൽ പ്രായോഗികമായി, പ്രാക്ടിക്കലായി നമ്മൾ കാണിച്ചു കൊടുത്തു. എല്ലാവരും അതിനെ അംഗീകരിച്ചു. അൽഹംദുലില്ലാഹ്. ഈ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ഏതാനും ചില ചിതറിയ ചിന്തകൾ, പരസ്പരം ബന്ധമുള്ളതും ഇല്ലാത്തതുമായ അവിടെയും ഇവിടെയുമായി ടച്ച് ചെയ്തു പോയ ചില കാര്യങ്ങൾ, ഇത് നിങ്ങൾ ഓരോരുത്തരും അവനവൻ്റെ ജീവിതവുമായി താരതമ്യം ചെയ്ത് എൻ്റെ പ്രശ്നം, ഞാനുമായി ബന്ധപ്പെട്ട പ്രശ്നം അതിലുണ്ട്, ഞാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതിലുണ്ട്, അതുകൊണ്ട് ക്ലിയർ ആക്കേണ്ടത് നിങ്ങൾ ക്ലിയർ ആക്കുകയും അത്തരം കാര്യങ്ങൾ ഇത് വലിയ ഒരു ഉപകാരമായി നിങ്ങൾ ഉപയോഗിക്കുകയും ECGC നിരന്തരമായി നിങ്ങൾ ബന്ധപ്പെടുകയും നിങ്ങളുടെ കുട്ടികളുമായി, കുട്ടികളെ, നാട്ടിലുള്ള കുട്ടികളെ നിങ്ങൾ അതിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നുകൂടി അവസാനമായി ഓർത്തുകയാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ, നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുകയും സ്വാലിഹ അമലാക്കി തീർക്കുകയും ചെയ്യുമാറാകട്ടെ. അള്ളാഹുവേ നമ്മളെയും ഞങ്ങളെയും ഞങ്ങളുടെ ഭാര്യമാരെയും ഞങ്ങളുടെ മക്കളെയും സ്വാലിഹായ മക്കളാക്കി, സ്വാലിഹായവരാക്കി നീ മാറ്റണമേ തമ്പുരാനെ. അള്ളാഹുവേ ഞങ്ങൾക്കിടയിൽ സ്നേഹവും സാഹോദര്യവും ഐക്യവും നീ ഊട്ടിയുറപ്പിക്കണേ. നാഥ, പടച്ചവനെ മരിച്ചു കഴിഞ്ഞാലും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല സ്വാലിഹായ സന്താനങ്ങളാക്കി ഞങ്ങളെ സന്താനങ്ങളെ നീ മാറ്റണമേ തമ്പുരാനെ. അള്ളാഹുവേ ഞങ്ങൾക്കിടയിൽ, ഞങ്ങളുടെ പ്രവർത്തകന്മാർക്കിടയിൽ, ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങൾക്കിടയിൽ എല്ലാ തരത്തിലുള്ള സ്നേഹവും യോജിപ്പും ഐക്യവും ബന്ധവും നീ ഊട്ടിയുറപ്പിക്കണമേ നാഥ. അള്ളാഹുവേ ഈ ഒരു ബന്ധവും ഈ ഒരു സ്നേഹവും ഈ ഒരു ഐക്യവും നാളെ പരലോകത്ത് പടച്ച തമ്പുരാൻ്റെ കോടതിയിൽ ഒരുമിച്ച് കൂടുമ്പോൾ നല്ല സ്നേഹത്തോടുകൂടി ഐക്യത്തോടുകൂടി സ്വർഗത്തിൽ കഴിഞ്ഞുകൂടുവാൻ നീ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ നാഥ. അള്ളാഹുവേ ഞങ്ങളുടെ രോഗികളായി കഴിയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട വൃദ്ധരായ ഞങ്ങളുടെ രക്ഷിതാക്കൾ, ഉപ്പയും ഉമ്മയും, നാട്ടിൽ കഴിയുന്ന ഹോസ്പിറ്റലിൽ ആശുപത്രിയിൽ കഴിഞ്ഞുകൂടുന്ന പല തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, അള്ളാഹുവേ അവരുടെ എല്ലാവരുടെയും ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തി കൊടുക്കുകയും രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കുകയും ചെയ്യണമേ തമ്പുരാനെ. അള്ളാഹുവേ ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളിലുമൊക്കെ പലതരത്തിലുള്ള വിഷമങ്ങൾ, സാമ്പത്തികമായ കടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, മാനസികമായ പലതരത്തിലുള്ള വിഷമങ്ങളും പിരിമുറുക്കങ്ങളും അതെല്ലാം തന്നെ നീ ഞങ്ങൾക്ക് പരിഹരിച്ച് തരണമേ നാഥ. അള്ളാഹുവേ സമാധാനപരമായ സന്തോഷകരമായ ജീവിതം നീ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. റബ്ബന ആതിന ഫി ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ ആദാബന്നാർ വ ആഖിറു ദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാർ.